ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ആൻഡ് ടേസ്റ്റ് സെൻറ്ററിൻ്റെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മർമല വാട്ടർഫാൾസിലേക്കാണ്. അവിടെ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല, ഒന്ന് പോയി നോക്കാം അല്ലേ. ഞാനിപ്പം വാഗമണ്ണ് പോകുന്ന വഴിയാണ്. അതായത് ഈരാറ്റുപേട്ടയിൽ നിന്ന് ഒരു 13 കിലോമീറ്റർ ഇങ്ങ് വന്ന് കഴിയുമ്പോൾ തീക്കോയി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തീക്കോയിൽ നിന്നാണ് ഈ മർമല വാട്ടർഫാൾസിലേക്ക് തിരിഞ്ഞു പോകുന്നത്. അവിടുന്ന് ഒരു 5 കിലോമീറ്റർ എന്നാണ് ഇവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ നമ്മുടെ മുന്നിലൂടെ ഒഴുകുന്നുണ്ടല്ലോ മർമല അരുവിയുടെ ഒരു തുടക്ക ഭാഗമാണ് കേട്ടോ. ഈരാറ്റുപേട്ടയിൽ നിന്ന് കുറച്ചിങ്ങ് പോകുന്ന കഴിയുമ്പോൾ ഇടയ്ക്കിന് തിരിഞ്ഞൊരു 5 കിലോമീറ്റർ വന്നാൽ കാണുന്ന ഒരു സ്ഥലമാണ് മർമല അരുവി. മർമല വാട്ടർഫാൾസിനടുത്തോട്ട് പോകുന്ന സമയത്ത് വഴിയരികിൽ വെറുതെ ഒന്ന് വണ്ടി നിർത്തിയതാണ്. ഈ മലകൾക്കിടയിലൂടെ കുന്നിന്നരയിൽ നിന്നൂർന്നവർക്ക് ഈ കുഞ്ഞരഞ്ഞാണ് വിരിഞ്ഞ പോലെ. കണ്ടോ വാട്ടർഫാൾസ് ഒഴുകി വരുന്നത്? വളരെ മനോഹരം. ഇവിടെ റോഡ് ഫുള്ള് വെള്ളമാണ് കേട്ടോ. റബ്ബറിൻ്റെ വേരിനിടയിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇതൊരു റബ്ബർ മരമാണ് കേട്ടോ. ഇതിനിടയിൽ കൂടെ വെള്ളം ഒഴുകി വരുന്ന അതും കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. Photograph in which we were in love, caught in your eyes, waiting for the sunrise. I barely even knew who you were. What did you do? I didn't care, 'cause you were perfect, I swear. But somebody told me that it's over. Oh no, it's true. You made me happy for a while. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മർമല വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതോ ആ കാണുന്നതാണ് മർമല വാട്ടർഫാൾസ്. എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കുമായിരിക്കും. ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഒഴുകി വരുന്നതാണ്. എന്ത് ഭംഗിയാണെന്ന് അറിയുള്ളൂ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്, നല്ല സൂപ്പർ വ്യൂ ആണ്. മലമണ്ടയാണ് ഫുള്ള് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത എൻ്റെ നാട്ടിലെ വീഡിയോയും ഒരു മലമണ്ടയായിരുന്നു. ഇതും അത് തന്നെ, ഒരു മലമണ്ട. അടിപൊളി സ്ഥലം കേട്ടോ. ദേ ആ അങ്ങ് കാണുന്നതാണ് മർമല വാട്ടർഫാൾസ്. വെള്ളം കുത്തി പതഞ്ഞ ഒഴുകി വരുന്നത്. എന്ത് രസമാണെന്ന് ഇത് കാണാനായിട്ട്. അതിൻ്റെ അടുത്തോട്ടൊന്നും പോകാൻ പറ്റുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് താഴെ മൊത്തം ഫോറസ്റ്റ് ഏരിയ, മുകളിലേക്കും ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നത്. ഇതുണ്ടല്ലോ മൊത്തം കാടാണ്. പക്ഷേ ഇത് അടിപൊളി സ്ഥലം. ഇവിടുത്തെ ഈ റോഡ് ഇവിടെ കൊണ്ട് തീരുകയാണ് കേട്ടോ. ഇങ്ങോട്ട് വലിയ വണ്ടിയൊന്നും കടത്തി വിടുന്നില്ല, കാരണം അവിടുത്തെ കലുകുകളെല്ലാം പോയി കിടക്കുക.
ഇന്നാൾ പ്രളയം വന്നപ്പോഴത്തേനും കലുങ്കുകളെല്ലാം കുറേ കലുങ്കെല്ലാം പോയി കിടക്കുക. വരുന്ന വഴിക്കെല്ലാം മണ്ണിടിച്ചിലും അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ്. ഇതാ ഇവിടെ തന്നെ കണ്ടില്ലേ, ഇതുണ്ട് മണ്ണിടിച്ച് കിടക്കുന്നത്. ഇവിടെ ഫുൾ കൈതത്തോട്ടങ്ങളും ഈ എന്താ പറയുക റബ്ബറും ഒക്കെയാണ് കേട്ടോ. റബ്ബർ തൈകളുടെ ഇടയിൽ കൂടെ കൈതച്ചക്ക വെച്ചിട്ടുണ്ട്, കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസ് എല്ലാം കണ്ടു, അടിപൊളിയായിരുന്നു. എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. ബൈ.